ഹലോ, ക്യൂബിംഗ് പ്ലാനറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു റുബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും പല വീഡിയോസും കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ കുറേ പേരിനെ വളരെ നന്നായി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടൊന്നും കൂടി ചെയ്യുകയാണ്. നമുക്ക് എങ്ങനെ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാം. റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ നമ്മൾ ആദ്യം ഇതിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, കാരണം ഞാൻ ഇതിൻ്റെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലെങ്തിയാണ് ഈ വീഡിയോ. നിങ്ങളാരും മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും ഏതൊരു വ്യക്തിക്കും റുബിക്സ് ക്യൂബ് വളരെ അനായാസമായിട്ട് തന്നെ സോൾവ് ചെയ്യാം. ഇതിൽ കുറച്ച് അൽഗരിതംസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ആ ഇക്വേഷൻ എല്ലാം നമുക്ക് 2-3 വട്ടം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അത്ര ബുദ്ധിമുട്ടുള്ള ഒന്നായിട്ട് നമുക്ക് തോന്നില്ല. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇതിൽ നമുക്ക് 6 സെൻറ്റർ പീസസ് ആണുള്ളത്. ഈ ഒരു സിംഗിളായിട്ട് വരുന്ന ഈ ഒരു പീസസിനെയാണ് നമ്മൾ സെൻറ്റർ പീസസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു നടുക്കിൽ വരുന്ന ഈ ഒരു പീസസിനെയാണ് നമ്മൾ സെൻറ്റർ പീസ് എന്ന് പറയുന്നത്. അതുപോലെ ഈ 2 എഡ്ജിൽ വരുന്ന ഈ എഡ്ജിൽ രണ്ട് കളർ മാത്രമുള്ള ഈ ഒരു ഇതിനെയാണ് നമ്മൾ എഡ്ജ് പീസസ് എന്ന് പറയുന്നത്. ഈ എഡ്ജിൽ വരുന്ന ഈ ഒരു പീസസിനെയാണ് നമ്മൾ എഡ്ജ് പീസസ് എന്ന് പറയുന്നത്. ഇതൊക്കെ എഡ്ജ് പീസസ് ആണ്. അതുപോലെ ഈ 3 കളറോട് കൂടിയ ഈ ഒരു പീസസിനെയാണ് നമ്മൾ കോർണർ പീസസ് എന്ന് പറയുന്നത്. ഈ ഒരു പീസുകളെയാണ് നമ്മൾ കോർണർ പീസസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ തന്നെ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ റൊട്ടേഷൻസ് അതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എങ്ങനെയാണ് റുബിക്സ് ക്യൂബ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, നമുക്ക് പലതരത്തിലും നമുക്കിത് റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ചില ഇക്വേഷൻസ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. R ഇൻവേഴ്സ് R, F ഇൻവേഴ്സ് F എന്നൊക്കെ പറയുമ്പോൾ അതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇതാണ് റൈറ്റ്. നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ഈ ഒരു ഇതിനെയാണ് നമ്മൾ റൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ലെഫ്റ്റ് സൈഡിലുള്ള ഇതിനെയാണ് ലെഫ്റ്റ് എന്ന് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൽ 2 തരത്തിലുള്ള മൂവ്മെന്റ്സ് ഉണ്ട്. ഒന്ന് ഇങ്ങനെ മൂവ് ചെയ്യാം, നമുക്ക് ഒന്ന് ഇങ്ങനെ മൂവ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഇങ്ങോട്ട് മൂവ് ചെയ്യാം, ഇത് ഇങ്ങോട്ട് മൂവ് ചെയ്യാം. ഈ റൈറ്റ് സൈഡിലുള്ളത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതിനാണ് നമ്മൾ R എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് റിവേഴ്സ് ആയിട്ട്, അതായത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതിനാണ് നമ്മൾ R ഇൻവേഴ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ള ഇത് ക്ലോക്ക് മൂവ് ചെയ്യുന്ന അതേ ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന, അതായത് ഇതിങ്ങനെ മൂവ് ചെയ്യുമ്പോഴാണ് L എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴാണ് നമ്മൾ L ഇൻവേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് U, അതായത് അപ്പർ. അപ്പം നമ്മൾ ഇത് U, നമ്മുടെ ഈ അപ്പറുള്ള ഭാഗം ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന ഈ ഒരു ഇതിനെയാണ് നമ്മൾ U എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് റിവേഴ്സ് ആയിട്ട് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴാണ് നമ്മൾ U ഇൻവേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇതിനാണ് നമ്മൾ ബാക്ക്, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡായിട്ട് വരുന്നത്. അതിനാണ് നമ്മൾ ബാക്ക് എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വീഡിയോയിൽ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ക്യൂബ് ഒന്ന് ഷഫിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല രീതിക്ക് തന്നെ ഷഫിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ക്യൂബ് ഒന്ന് നന്നായി ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ഈ റുബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതിനേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു സെൻറ്റർ പീസ് സെലക്ട് ചെയ്യാം. നമ്മൾ ഒരു വൈറ്റ് സെൻറ്റർ പീസ് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ക്രോസ് ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ഒരു ക്രോസ്, ഇങ്ങനെ ക്രോസ് ഷേപ്പിലുള്ള ഒരു ഇത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതായത് ഇവിടെ എഡ്ജ് പീസസ് വെച്ചിട്ട് നമ്മളൊരു ക്രോസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വൈറ്റ് ആയിരിക്കണം അതിൻ്റെ കളർ വരുന്നത്. ഇവിടെ അതിനനുസരിച്ച് ഇവിടെയുള്ള കളറായിരിക്കണം ഇവിടെ വരുന്നത്. ഈ ഒരു അങ്ങനെയുള്ള ഒരു പീസായിരിക്കണം ഇവിടെ വരുന്നത്. അതായത് ഇവിടെ വൈറ്റും ഇവിടെ ബ്ലൂ ആയിട്ടുള്ള ഒരു പീസായിരിക്കണം ഇവിടെ വരേണ്ടത്. ഇവിടെ വൈറ്റും ഇവിടെ ഓറഞ്ച് ആയിട്ടുള്ള ഒരു പീസായിരിക്കണം ഇവിടെ വരേണ്ടത്. അങ്ങനെ നമ്മളത് അങ്ങനെയാണ് നമ്മൾ ക്രോസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ ക്രോസ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ആദ്യം തന്നെ ഏതെങ്കിലും ഒരു പീസ് സെലക്ട് ചെയ്യും. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു റെഡും വൈറ്റും കൂടിയുള്ള ഒരു എഡ്ജ് പീസ് ഉണ്ട്. ഒരു റെഡും വൈറ്റും കൂടിയുള്ള ഒരു എഡ്ജ് പീസ് നമുക്ക് കാണാം. അത് ജസ്റ്റ് ഒന്നിങ്ങനെ മേലേക്ക് തിരിച്ചു വെച്ചാൽ നമുക്ക് അവിടെ അത് കറക്റ്റായിട്ട് തന്നെ വന്നു. അപ്പോൾ അതിന് നമ്മളതൊന്ന് ശരിക്ക് വയ്ക്കുക. നമ്മുടെ ഈ അടിയിലത്തെ ഈ ഒരു സെൻറ്റർ പീസ് അതിന് കറക്റ്റാക്കി വയ്ക്കുക. കണ്ടില്ലേ, നമ്മൾ റെഡും ആക്കി വെച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കണം. കാരണം നമ്മൾക്ക് എപ്പോഴും ഇവിടെ ആയിരിക്കും, റെഡിൻ്റെ ഈ സൈഡിലായിരിക്കും എപ്പോഴും ബ്ലൂ വരിക. അപ്പോൾ ബ്ലൂ ആയിരിക്കണം. അത് നമ്മൾ അങ്ങനെ തന്നെ അലൈൻ ചെയ്താൽ മാത്രമേ നമുക്ക് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ആ പീസ് നോക്കിയാൽ കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരിപ്പുണ്ട് ആ ഒരു ഇത്. അത് എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ജസ്റ്റ് ഇങ്ങനെ മേലോട്ട് തിരിച്ചാൽ നമുക്കത് ഇൻവേഴ്സ് ആയിട്ടാണ് കിട്ടുക. നമുക്ക് തല തിരിഞ്ഞിട്ടാണ് അത് കിട്ടുക. അപ്പോൾ എങ്ങനെ നമുക്കിത് ശരിക്ക് വെക്കാം. പലർക്കും അത് മനസ്സിലാവുന്നില്ല. വളരെ ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അവർക്കത് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് തിരിക്കുക, അടിയിലത്തെ ലെയർ. എന്നിട്ട് അതൊന്ന് മേലേക്ക് കൊണ്ടുവന്നാൽ അതവിടെ കറക്റ്റായിട്ടിരിക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ സെൻറ്റർ പീസ് കറക്റ്റാക്കി വയ്ക്കുക. കണ്ടോ, അപ്പോൾ അവിടെ ഗ്രീനും ബ്ലൂവും മാച്ചായി, റെഡും മാച്ചായി.
ഇനി നമുക്ക് ഇവിടെ ഓറഞ്ചാണുള്ളത്, ഓറഞ്ചും റെഡും കൂടിയിട്ടുള്ള. അതിന് മുന്നേ ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ നമ്മൾ ഒരു ഇത് സെറ്റ് ആയിരിക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് മേലോട്ട് തിരിച്ചാൽ തന്നെ അത് അവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനി നമ്മൾ അടുത്ത് നോക്കുക, ഇവിടെയാണ് ഓറഞ്ച് ഇരിക്കുന്നത്. അത് കറക്റ്റായിട്ട് നമ്മൾ ഇതിൻ്റെ അടി ഇങ്ങനെയല്ല ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ ഒരു ഓറഞ്ച് ഇരിക്കുന്നു, അത് നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വയ്ക്കുക. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചാൽ അത് കറക്റ്റായിട്ട് അവിടെ വന്നു. അപ്പം നമുക്ക് കാണാം കറക്റ്റായിട്ട് തന്നെ നമുക്ക് മേലെ ഒരു പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്രോസ് കിട്ടി. അതിനുശേഷം നമ്മൾ ഈ ഒരു കോർണർ പീസസ് ആണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്, ഈ ഒരു 4 കോർണർ പീസസ്. അപ്പോൾ ഈ കോർണർ പീസസ് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ബ്ലൂ വരണം, ഇവിടെ വൈറ്റ് വരണം, ഇവിടെ ഓറഞ്ച് വരണം. അതുപോലെ തന്നെ ഇവിടെ വൈറ്റ് വരണം, ഇവിടെ ഓറഞ്ച് വരണം, ഇവിടെ ഗ്രീൻ വരണം, ഇവിടെ വൈറ്റ് വരണം, ഇവിടെ ഗ്രീൻ വരണം, ഇവിടെ റെഡ് വരണം. അങ്ങനെ വേണം നമുക്ക് ഫില്ല് ചെയ്യാൻ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു പീസ് ഇരിപ്പുണ്ട്, വൈറ്റുള്ള ഒരു പീസ് ഇരിപ്പുണ്ട്, വൈറ്റും ഓറഞ്ചും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു പീസ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് എവിടെയാണ് വെക്കേണ്ടത് നോക്കുക. അപ്പോൾ ഇവിടെയാണ് ഓറഞ്ച്, ഇവിടെ ഗ്രീനും ഇവിടെ വൈറ്റും ഉള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ തിരിച്ചാൽ തന്നെ നമുക്കിതും കറക്റ്റായിട്ട് വരും. പക്ഷെ അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇത് ഇവിടെ നിന്ന് മാറിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് മാറ്റി വെച്ചാൽ മതി. പക്ഷെ അതിന് പകരം നമ്മൾ അത്ര മിഡിൽ ലെയർ നമ്മൾ മാറ്റി വെക്കുന്നതിന് പകരം നമ്മൾ ജസ്റ്റ് ഈ ലെയർ ഒന്ന് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് തിരിച്ചു കഴിഞ്ഞാൽ അത് അവിടെ കറക്റ്റായിട്ട് അത് വരും. അതിനുശേഷം അത് തിരിച്ചു കൊണ്ടുവന്നാൽ ആ ഒരു ലെയർ കറക്റ്റായിട്ട് നമുക്കവിടെ മാച്ച്ഡായി കിട്ടി. കണ്ടില്ലേ? ഇവിടെ ഓറഞ്ച് വന്നു, ഇവിടെ ഗ്രീൻ വന്നു, ഇവിടെ വൈറ്റ് വന്നു. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അവിടെ മാച്ചായിട്ട് തന്നെ കിട്ടി. അതിനുശേഷം നമ്മൾ അടുത്ത് നോക്കുക, ഇവിടെ ഇരിപ്പുണ്ട് ഒരു റെഡും ഗ്രീനും വൈറ്റും കൂടി ചേർന്ന്. അപ്പോൾ നമ്മളെങ്ങനെ ഇതാക്കാം, നമ്മൾ ആദ്യം തന്നെ അത് എവിടെയാണ് വെക്കേണ്ടത് അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് തിരിച്ച് നോക്കി നോക്കുക. അപ്പോൾ നമുക്ക് നോക്കാം അത് കറക്റ്റായിട്ടല്ല കിട്ടിയത്, നമുക്കത് മനസ്സിലാവുന്നത് കറക്റ്റായിട്ടല്ല കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ അത് കറക്റ്റല്ല. അത് കാരണം നമ്മളത് ഒന്നും കൂടി മാറ്റി വെച്ചിട്ട് അത് വീണ്ടും പഴയ പോലെ തന്നെ ആക്കുക. എന്നിട്ട് വീണ്ടും അത് അടിയിൽ കൊണ്ടുവന്ന് വയ്ക്കുക. എന്നിട്ട് ഒന്നും കൂടി അത് തിരിക്കുക. എന്നിട്ട് ഒന്നും കൂടി കൊണ്ടുവന്നാൽ നമുക്ക് കറക്റ്റായിട്ട് അത് ജോയിൻ്റായി നമ്മളത് തിരിച്ച് കൊണ്ടുവന്ന് വയ്ക്കുക. അവിടെ ഇതാ ഇനി അടുത്തൊരു ഇതുണ്ട്, നമുക്ക് റെഡും ബ്ലൂവും വൈറ്റും കൂടി ചേർന്ന് അത് ഇവിടെയാണ് വരേണ്ടത്. ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ വരും. പക്ഷെ ഇത് മാറുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു പീസ് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു കളർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ? ഇനി ഇതാ ലാസ്റ്റ് ഇതാ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ചെയ്താൽ മതി. പക്ഷേ അത് മാറുന്നതുകൊണ്ട് നമ്മൾ ഇതൊന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തു. അതിനുശേഷം ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചു, ഇത് മേലോട്ട് വെച്ചു. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് നമ്മുടെ വൈറ്റ് കറക്റ്റ് ഫുള്ളായിട്ട് നമുക്ക് മാച്ച്ഡായി. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു T ഷേപ്പ് ഇങ്ങനെ കിട്ടും. കണ്ടില്ലേ? നമുക്കൊരു T ഷേപ്പ് കറക്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ സൈഡിലും നമുക്കൊരു T ഷേപ്പ് കിട്ടും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നേരെ അടിയിലോട്ട് പിടിക്കണം. ഇനി എപ്പോഴും നമ്മുടെ റുബിക്സ് ക്യൂബിൻ്റെ പൊസിഷൻ ഇങ്ങനെ ആയിരിക്കണം നമ്മൾ പിടിക്കേണ്ടത്. അതായത് എപ്പോഴും വൈറ്റ് അടിയിൽ വരുന്ന പോലെ ആയിരിക്കണം നമ്മൾ പിടിക്കേണ്ടത്. ഈ ഒരു പൊസിഷനിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഇങ്ങനെയും പോകുമ്പോഴായിരിക്കും നമ്മുടെ റുബിക്സ് ക്യൂബ് നമ്മൾ സോൾവ് ചെയ്യണത് തന്നെ വൈറ്റ് ആകെ കൊളാപ്സ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ഈ പിടുത്തം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മുടെ ഈ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ആയി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ സെക്കൻഡ് ലെയറാണ്. നിങ്ങൾക്ക് നോക്കി അറിയാം, ഈ ഒരു സെക്കൻഡ് ലെയറാണ് നമുക്ക് ചെയ്യേണ്ടത്. സെക്കൻഡ് ലെയറിലെ സെൻറ്റർ പീസസ് എല്ലാം കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു എഡ്ജ് പീസസ് ആണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. ഈ ഒരു എഡ്ജ് പീസസും കൂടി സോൾവ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ഈ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സോൾവ് ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ഒരു പീസ് നോക്കുക. ഈ ഒരു പീസ് ശരിക്കും നമ്മൾ ഇവിടെയാണ് വരേണ്ടത്. കണ്ടില്ലേ? ഈ ഓറഞ്ചും ഗ്രീനും കൂടിയുള്ള ഒരു പീസ് ശരിക്കും ഇവിടെയാണ് വരേണ്ടത്. അതിന് പകരം അത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏതാണോ കളർ ഇങ്ങനത്തെ ഒരു പീസ് നമ്മൾ നോക്കി വെക്കുക. നമ്മൾ ബാക്കി വേറെ ഇതൊന്നുമില്ല, നമ്മൾ ഇങ്ങനത്തെ പീസ് എവിടെയുള്ളത് നോക്കുക. അപ്പോൾ ആ പീസ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതെങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഗ്രീൻ അല്ലേ, അപ്പോൾ നേരെ ഗ്രീനിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ മാച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ ഒരു സാധനം ഞാൻ പറയുന്ന ആൽഗരിതം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്കുക, ഇവിടെ ഇപ്പോൾ ഗ്രീന് നമ്മൾ മാച്ചാക്കി വെച്ചു. അതിനുശേഷം നമുക്കിത് നമ്മുടെ റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അതായത് നമ്മുടെ ഈ റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. ടോപ്പ് ടു റൈറ്റ് ആണ് നമ്മൾ പോകേണ്ടത്. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ആൽഗരിതംസ് എല്ലാം കൊടുക്കുന്നുണ്ട്. ടോപ്പ് ടു റൈറ്റ് എന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താലും മതി. സ്ക്രീനിലും ഇതിൻ്റെ ഒപ്പം സ്ക്രീനിലും വരുന്നുണ്ട്. ആൽഗരിതം നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ഇതിങ്ങനെ പോകേണ്ടത് നമുക്ക് ടോപ്പ് ടു റൈറ്റ് ആണ് പോകേണ്ടത്. നമ്മൾ ചെയ്യുക ഒന്നും കൂടി കാണിക്കാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കും. അതിനുശേഷം അതിനുശേഷം യു ഇൻവേഴ്സ്
വീണ്ടും യു ഇൻവേഴ്സ്, അതിനുശേഷം എഫ്, ഇതാണ് എഫ്, എഫ് ഇൻവേഴ്സ്, അതിനുശേഷം വീണ്ടും യു, അതിനുശേഷം വീണ്ടും എഫ്. കണ്ടില്ലേ? അപ്പം നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു സാധനം അവിടെ വന്നു. കണ്ടില്ല? അതവിടെ നമുക്ക് മാച്ച്ഡ് ആയിരിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാ എഡ്ജ് പീസും നമുക്ക് സോൾവ് ചെയ്യണം. എല്ലാ എഡ്ജ് പീസും നമുക്ക് ശരിയാക്കി എടുക്കണം. ഇവിടെ അടുത്തൊരു എഡ്ജ് പീസ് ഉണ്ട്, അതും ഗ്രീനിൻ്റെ അവിടെയാണ്. അതും നമ്മൾ മാച്ച്ഡ് ആക്കിയിട്ട് തന്നെ വെക്കുക. കണ്ടില്ലേ? നമ്മൾക്കിവിടെ മാച്ച് ആക്കിയിട്ട് തന്നെ വെക്കുക. ഗ്രീനിൻ്റെ മേലെ കൊണ്ടുവന്ന് വെക്കുക. ഇനി ഇവിടെ റെഡ് ആണെങ്കിൽ നമ്മളിത് റെഡിൻ്റെ മേലെയാണ് വെക്കേണ്ടത്. പക്ഷേ ഇവിടെ നേരെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളത് ഗ്രീനിൻ്റെ മേലെ കൊണ്ടുവയ്ക്കുക. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നേരെ നമ്മൾ ഇങ്ങോട്ടാണ് ചെയ്തത്. അതായത് ടോപ്പ് ടു റൈറ്റ് ആണ് ചെയ്തത്. ഇപ്രാവശ്യം നമുക്ക് ചെയ്യേണ്ടത് ടോപ്പ് ടു ലെഫ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ടോപ്പ് ടു ലെഫ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ടോപ്പ് ടു ലെഫ്റ്റ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ടോപ്പ് ടു ലെഫ്റ്റ് ചെയ്യാൻ നമ്മൾ ഇപ്പോൾ ചെയ്ത അതേ ആൽഗരിതം തന്നെയാണ്, പക്ഷേ അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് തിരിക്കേണ്ടത്. അതായത് ഇത് ടോപ്പിൽ നിന്ന് ഇങ്ങോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആൽഗരിതം ശ്രദ്ധിക്കുക. യു ഇൻവേഴ്സ്, എൽ ഇൻവേഴ്സ്, യു എൽ, യു എഫ്, യു ഇൻവേഴ്സ്, അതിനുശേഷം വീണ്ടും എഫ് ഇൻവേഴ്സ്. കണ്ടില്ലേ? അത് നമുക്ക് വളരെ കറക്റ്റായിട്ട് മാച്ചായിട്ട് തന്നെ അതവിടെ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയറിയാം, ആ ഒരു ഇതും കൂടി മാച്ചായി, ഇവിടെയും മാച്ചായി. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ ഒരു രണ്ട് ഇതും കൂടി നമ്മൾ അതുപോലെ തന്നെ സോൾവ് ചെയ്തെടുക്കുക. ഇത് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിന് പകരം ഇങ്ങോട്ടൊരു പീസ് വെക്കുക. ഇതിന് പകരം ഇവിടെ നിന്നൊരു ഏതെങ്കിലും ഒരു ഇതെടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വെക്കുക. അപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുക, ഇതിങ്ങോട്ട് കൊണ്ടുവരിക, ഇതിങ്ങനെ. അപ്പോൾ അതായത് നമുക്ക് ആ ഒരു പീസ് റിലീസ് ചെയ്ത് കിട്ടി. ആ ഒരു പീസ് ഇത് ഇങ്ങോട്ടാണ് പോകേണ്ടത്, അത് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. അതിനുശേഷം വീണ്ടും ആ ആൽഗരിതം വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുക. നമുക്ക് അടുത്ത പീസും കൂടി ഇതായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്, നമ്മൾ ഇങ്ങോട്ട് വെച്ചു. അതിനുശേഷം ഇങ്ങനെ ആക്കി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സോൾവ് ചെയ്തു. ഈ ഒരു സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സോൾവ് ചെയ്തു. നിങ്ങൾക്ക് കണ്ടറിയാം, നമ്മൾ ഈ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യെല്ലോ ആണ്, ഈ യെല്ലോ കൊണ്ട് മേലെ നമ്മളൊരു പ്ലസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ വൈറ്റ് എടുത്ത പോലെ തന്നെ ഒരു പ്ലസ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണം. ഇങ്ങനൊരു ഇത് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം നമുക്കൊരു ഇൻവേർട്ടഡ് എൽ ഷേപ്പിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുക. പക്ഷെ നമ്മളത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ആയിരിക്കണം പിടിക്കേണ്ടത്. അതായത് ഒരു ഇൻവേർട്ടഡ് എൽ ഷേപ്പിലായിരിക്കണം നമ്മൾ ഈ ഒരു ഇത് പിടിക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് പ്ലസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ പറയുന്ന ആൽഗരിതം നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എഫ് യു ആർ, യു ഇൻവേഴ്സ്, ആർ ഇൻവേഴ്സ്, എഫ് ഇൻവേഴ്സ്. ഇപ്പം കണ്ടില്ലേ, നമുക്ക് കറക്റ്റായിട്ട് അവിടെ ഒരു പ്ലസ് കിട്ടി. നമുക്കൊരു പ്ലസ് കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടി. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു കണ്ടീഷൻ കൂടി ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു ഇൻവേർട്ടഡ് എൽ ഷേപ്പാണ് നമ്മൾ ആദ്യം ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത്. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലൈനായിരിക്കും കിട്ടുക. അതായത് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. കണ്ടില്ലേ? ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതായിരിക്കും. നമുക്കിവിടെ എൽ ഷേപ്പല്ല, നമുക്കിവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രൈറ്റ് ലൈൻ കിട്ടിച്ച് നമ്മളിപ്പോൾ ചെയ്ത ആൽഗരിതം പോലെ തന്നെ വേറെ ഒരു ചെറിയൊരു വ്യത്യാസമുള്ള ആൽഗരിതം നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ഇപ്പോൾ ചെയ്തത് സെയിം തന്നെയാണ്. നമുക്ക് എൽ ഷേപ്പ് കിട്ടുമ്പോഴും കിട്ടുന്ന അതേ ഇതിൽ തന്നെയാണ്. നമുക്ക് പക്ഷേ ഒരു സ്ട്രൈറ്റ് ലൈനാണ് നമ്മൾ ഈ ഒരു ആൽഗരിതം ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പ്ലസ് കിട്ടും. അല്ലെങ്കിൽ അത് 2 വട്ടം ചെയ്താലാണ് നമുക്ക് പ്ലസ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ ആൽഗരിതം സ്ട്രൈറ്റ് ചെയ്യുക. അതായത് നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, ഒരു ചെറിയൊരു തിരിച്ചിട്ട് നമ്മൾ, അതായത് യു ചെയ്തതിന് ശേഷമാണ് ആറ് ചെയ്തത്, പക്ഷേ 6 ചെയ്തതിന് ശേഷമാണ് യു ചെയ്യുന്നത്. അത്രയുള്ള ഒരു വ്യത്യാസം. നമ്മളത് ചെയ്യുക. എഫ് ആർ യു, ആർ ഇൻവേഴ്സ്, യു ഇൻവേഴ്സ്, എഫ് ഇൻവേഴ്സ്. കണ്ടില്ലേ? അപ്പം നമുക്ക് ആ പ്ലസ് വീണ്ടും കിട്ടി. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ പ്ലസ് കിട്ടി, നമുക്കൊരു പ്ലസ് കിട്ടി.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടെ ഫുള്ളായിട്ട് യെല്ലോ, ഈ മേലത്തെ ലെയർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇവിടെ ഒരു യെല്ലോ ഫുള്ളായി ആക്കണം, യെല്ലോ കംപ്ലീറ്റ് ആക്കണം ഇവിടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ആൽഗരിതം ചെയ്യാം. നമ്മൾ ഈ ആൽഗരിതം ചെയ്യാം. അപ്പോൾ ചെയ്യേണ്ട ആൽഗരിതം എന്താണെന്ന് വെച്ചാൽ ആർ ഇൻവേഴ്സ് യു ആർ ഇൻവേഴ്സ്. അപ്പോൾ നമുക്ക് വീണ്ടും ഇങ്ങനെ കിട്ടി. അപ്പോൾ വീണ്ടും നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടിച്ച് എപ്പോഴും നമ്മൾ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് വേഗം അത് ഫുള്ള് എല്ലായി കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ഇത് മാത്രമായിട്ട് ഒരു യെല്ലോ മാത്രം കിട്ടുന്നത്, നമ്മളെപ്പോഴും ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഈ ഒരു ആൽഗരിതം റിപ്പീറ്റ് ആയിട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ ആൽഗരിതം റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിവിടെ യെല്ലോ കംപ്ലീറ്റ് ആവും. അതായത് വീണ്ടും അത് തന്നെ ചെയ്യുക. ആർ ഇൻവേഴ്സ് യു വീണ്ടും ഇങ്ങനെ വന്നു. അപ്പോൾ വീണ്ടും നമ്മളിങ്ങനെ പിടിക്കാം. അതിനുശേഷം വീണ്ടും ആർ ഇൻവേഴ്സ് യു കണ്ടില്ല. എന്നിട്ട് വീണ്ടും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് യെല്ലോ കിട്ടി. നമ്മളെ ഈ ഒരു മേൽഭാഗം കംപ്ലീറ്റ് ആയിട്ട് യെല്ലോ ആയിട്ട് ഫില്ലായി. അപ്പോൾ അതിനുശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ കോർണർ പീസസ്, അതായത് ഈ കോർണർ പീസാണ് നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു കോർണർ പീസാണ് നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യേണ്ടത് ഇനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നോക്കുക. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഇത് നോക്കുക. ഇവിടെ ഇപ്പോൾ ഇതാണ്, രണ്ടും റെഡാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഈ റെഡ് നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ട് അതിനെ മേലേക്ക് വയ്ക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളവിടെ മാച്ച്ഡായി. ഇവിടെ ബ്ലൂ ആണ്, ഇവിടെ ഗ്രീൻ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 2 പീസ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഇത് നേരെ ബാക്കിലോട്ടാണ് പിടിക്കേണ്ടത്. അതായത് ഇനി നമ്മളുടെ പൊസിഷൻ ഇങ്ങനെ ഇരിക്കണം. അതായത് ഈ കറക്റ്റായിട്ട് നമ്മൾ ഈ വെച്ച പീസ് എപ്പോഴും നമ്മുടെ ബാക്കിലിരിക്കണം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ആയിട്ടുള്ളത് വരുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെ പിടിക്കും. ഇനി ഈ 2 പീസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാണ് വേണ്ടത്, ഇത് ഷഫിൾ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ആൽഗരിതം, ഈ കോർണർ പീസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ആൽഗരിതം ചെയ്യുക. അപ്പോൾ ഈ ഒരു ആൽഗരിതം ചെയ്യുക. ആൽഗരിതം ഇതാണ്. എൻ്റെ കൂടെ തന്നെ ചെയ്യാൻ ഞാൻ വളരെ മെല്ലെയാണ് ചെയ്യുന്നത്, എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എൻ്റെ കൂടെ ചെയ്യുന്നത്. ഈ ഒരു ആൽഗരിതത്തിൽ ലെങ്തി ആയിട്ട് തോന്നും, പക്ഷേ വളരെ എളുപ്പമുള്ളതാണ്. ലെങ്തിയാണ്, പക്ഷേ നിങ്ങളൊന്ന് 2-3 വട്ടം ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട ആൽഗരിതം ആർ ഇൻവേഴ്സ് B2, അതായത് ബാക്ക് 2 വട്ടം തിരിക്കുക. അതിനുശേഷം വീണ്ടും F ഇൻവേഴ്സ് വീണ്ടും ബാക്ക് 2 വട്ടം തിരിക്കുക. അതിനുശേഷം 2 വട്ടം തിരിക്കുക. അത് R2 2 വട്ടം തിരിക്കുക. 1 2. അപ്പോൾ നമ്മൾ നോക്കുക, നമുക്ക് ഈ 2 പീസ് ശരിയായി, ഇവിടെ ശരിയായി. ഇനി നമ്മളിത് കറക്റ്റായിട്ട് മേലാക്കി വയ്ക്കുക. അപ്പോൾ കണ്ടില്ല, ബ്ലൂ മാച്ച്ഡായി. നമുക്ക് എല്ലാ പീസസും നമ്മളുടെ ഈ ഒരു ഇത് സെറ്റായി. അതിനുശേഷം നമ്മൾ നോക്കുക, നമ്മൾ ഈ ഒരു ഇത് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നേരത്തെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ 2 പീസ് നമുക്ക് ഒരു പീസ് പോലും മാച്ചായി കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്കണം. നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഈ ആൽഗരിതം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും 2 പീസ് മാച്ചായി കിട്ടും. അതിനുശേഷം വെച്ചതിന് ശേഷം തിരിച്ചു പിടിച്ചിട്ട് ഇത് ചെയ്താൽ മതി. ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ ഗ്രീൻ ഇവിടെ 3 സെറ്റാണ്. ഈ ഗ്രീൻ ഇവിടെ 3 കറക്റ്റായിട്ടാണ് മാച്ച്ഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്രീൻ മാച്ച്ഡായിട്ട് കിട്ടുക. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ നേരത്തെ പിടിച്ച പോലെ തന്നെ തിരിച്ചു പിടിക്കുക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇത് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പീസ് മാച്ചായി കിട്ടിയില്ലെങ്കിലും നിങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങളപ്പോൾ എങ്ങനെയെങ്കിലും അപ്പം നമുക്ക് എങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല. മാച്ചായി കിട്ടിച്ച് നമ്മൾ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന ആൽഗരിതം ചെയ്യുക. F2, അതായത് ഫേസ് 2 വട്ടം ഇങ്ങനെ തിരിക്കുക. അതിനുശേഷം R ഇൻവേഴ്സ് F2, അതായത് F2 വട്ടം തിരിക്കുക. അതിനുശേഷം L ഇൻവേഴ്സ് F2 തിരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഈ 3 പീസ് തന്നെയാണ് നമ്മുടെ ഗ്രീൻ ആപ്പിൾ ഇളകിയിട്ടില്ല. അപ്പോൾ ഈ ആൽഗരിതം ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുക. F2 L ഇൻവേഴ്സ് R ഇൻവേഴ്സ് F2 L ഇൻവേഴ്സ് F2.
ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ റുബിക്സ് ക്യൂബ് കംപ്ലീറ്റഡ് ആയി സോൾവ് ആയി. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ആൽഗരിതംസ് ഒക്കെ കുറച്ച് ലെങ്ത് ആയിട്ട് തോന്നും, പക്ഷെ നമ്മളത് 2-3 വട്ടം ട്രൈ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി തോന്നുന്നു. ഇനി വരുന്ന ആളുകളിലും ബാക്കിയുള്ള പലതരം ക്യൂബ്സ് ഉണ്ട്, അതിനെ പറ്റിയുള്ള വീഡിയോസ് ആയിരിക്കും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി വീണ്ടും കാണാം.